വെളിച്ചെണ്ണ വില കുത്തനെ ഇടിയുന്നതിന് പിന്നിൽ വിപണി നിയന്ത്രിക്കുന്ന കുത്തക കമ്പനികളാണെന്ന സൂചന ഗുണമേന്മയില്ലാത്ത വെളിച്ചെണ്ണയിലേക്കും പാം ഉപഭോക്താക്കൾ ചുവട് മാറുന്നത് ചെറുകിട ഉൽപാദകരെയും കേര കർഷകരെയും പ്രതിസന്ധിയിലാക്കുന്നു മാസങ്ങളായി കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില കഴിഞ്ഞ ഒരാഴ്ചയായി കുത്തനെ ഇടിയുകയാണ് ഒരാഴ്ചയ്ക്കിടെ ക്വിൻഡലിന് ആയിരത്തി അറുനൂറ് രൂപ വരെയാണ് വെളിച്ചെണ്ണ വില കുറഞ്ഞത് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഉയർന്ന വെളിച്ചെണ്ണ ഇരുന്നൂറ് രൂപയിൽ താഴെ എത്തി നിൽക്കുകയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള നാളികേരം ധാരാളമായി വന്നെത്തുന്ന സമയത്തായിരുന്നു വെളിച്ചെണ്ണ വില അനിയന്ത്രിതമായി വർദ്ധിച്ചത് അതിനാൽ തന്നെ വെളിച്ചെണ്ണ വില വർദ്ധിച്ചതിന്റെ ആനുകൂല്യം തമിഴ്നാട് ലോബിക്കാണ് ലഭിച്ചത് അതേസമയം കേരളത്തിൽ നാളികേര സീസൺ തുടങ്ങുന്ന സമയത്ത് വെളിച്ചെണ്ണ വില കുറയുന്നത് കേര കർഷകർക്ക് തിരിച്ചടിയായി മാറുമെന്നാണ് വിലയിരുത്തൽ വിലയിലെ ചാഞ്ചാട്ടം മൂലം കേരളത്തിലെ കർഷകർക്കും ചെറുകിട ഉൽപാദകർക്കും നഷ്ടം മാത്രമാണ് സംഭവിച്ചതെന്ന് ചെറുകിട ഉത്പാദകനായ ഫ്രാൻസിസ് തേറാട്ടിൽ അഭിപ്രായപ്പെടുന്നു കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നഷ്ടകച്ചവടമാണ് കാരണം ഇത്രയും വില ഇങ്ങനെ ഈ സീസണിൽ കുറയുമ്പോൾ നേരെ മറിച്ച് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അവരുടെ സീസണിൻ്റെ സമയത്താണ് ഇത്രയും വില ടോപ്പായിട്ട് വില നിൽക്കുന്നത് അപ്പോൾ അതിൻ്റെ കൂടുതൽ ഗുണം ചെയ്യണത് തമിഴ്നാട്ടുകാർക്കാണ് നമുക്കല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സീസണായി ഈ കാലഘട്ടത്തിൽ വില കുറയണത് ഭയങ്കര നഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് ഇരുനൂറ്റി രൂപ വരെ ഉയർന്ന വെളിച്ചെണ്ണവില നൂറ്റി തൊണ്ണൂറ് രൂപ വരെയായി കുറഞ്ഞെങ്കിലും വില കുറഞ്ഞതിന്റെ ആനുകൂല്യം സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ലെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം പഴയ സ്റ്റോക്ക് എന്ന പേരിൽ ഉയർന്ന വില തന്നെയാണ് മിക്കവരും ഈടാക്കുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വന്നെത്തുന്ന ഗുണമേന്മയില്ലാത്ത വെളിച്ചെണ്ണ വിപണി കീഴടക്കിയതിന് പിന്നിൽ ഉത്തരേന്ത്യൻ കുത്തക കമ്പനികളുടെ ചരടുവിലികളുണ്ടെന്നാണ് പറയപ്പെടുന്നത് തായ്ലാന്റ് ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കുറഞ്ഞ ചിലവിൽ തേങ്ങ വ്യാപകമായി ഇറക്കുമതി ചെയ്ത കുത്തക കമ്പനികളാണ് വിപണി നിയന്ത്രിക്കുന്നത് ചെറുകിട കമ്പനികളെ പ്രതിസന്ധിയിലാക്കാൻ ഇവർ നടത്തുന്ന നീക്കമാണ് കുത്തനെയുള്ള വിലയിടിവിന് കാരണമെന്നും വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു ടി സി വി ന്യൂസ് തൃശൂർ